ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോണ വീഡിയോ എന്ന് പറയുന്നത്, ഇപ്പം നമുക്കറിയാം എല്ലായിടത്തും കൊറോണയൊക്കെ സ്പ്രെഡായി നിൽക്കുന്ന ഒരു സമയമാണ്. അപ്പം അതിൻ്റെ ലക്ഷണങ്ങളായിട്ട് കാണുന്ന ജലദോഷം, ചുമ, കഫക്കെട്ട്, ഇതൊക്കെ നമുക്ക് വളരെ പെട്ടെന്ന് മാറ്റിയെടുക്കുന്നതിനായിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു ഒറ്റമൂലിയാണെന്ന് പറഞ്ഞു തരാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇത് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിനകത്തോട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ളത് 2 കഷ്ണം പച്ച മഞ്ഞളാണ് വേണ്ടുന്നത്. മഞ്ഞ പൊടിയേക്കാട്ടും നമ്മൾക്ക് ഏറ്റവും കൂടുതൽ ഗുണം ചെയ്യുന്നത് പച്ചമഞ്ഞൾ തന്നെയാണ്. അത് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയതാണെങ്കിൽ കൂടുതലായിട്ട് ഇത് തന്നെയാണ് നല്ലത്. അപ്പോൾ ഈ മഞ്ഞൾ നല്ല വൃത്തിയായിട്ട് ആദ്യം കഴുകിയെടുക്കണം. ഇതിൻ്റെ തൊലി കളയണമെന്ന് നിർബന്ധമില്ല. കഴുകി അതിൻ്റെ മണ്ണെല്ലാം കളഞ്ഞ ശേഷം ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മാറ്റുക. ഇത് വളരെ പെട്ടെന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയായിട്ടാണ് നമ്മൾ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മാറ്റുന്നത്. ഇപ്പോൾ ഈ 2 കഷ്ണം മുഴുവനായിട്ടും ഞാൻ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് വേവിച്ചെടുക്കാനായിട്ട് വലിയൊരു പാത്രം എടുക്കാം. ഈ പാത്രത്തിലേക്ക് അരിഞ്ഞു വച്ചേക്കുന്ന മഞ്ഞളിൻ്റെ കഷ്ണം ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഒരു 3 ഗ്ലാസ് വെള്ളം ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഞാൻ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് സ്റ്റൗവിൽ വെച്ച് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഒരു 2 മിനിറ്റ് നല്ലതുപോലെ തിളപ്പിച്ചെടുക്കുക. അപ്പോഴേക്കും ഇത് ഒരു വിധം വെന്തിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ നല്ലതുപോലെ ഇത് തിളയ്ക്കുന്നുണ്ട്. ഇനി അത് ഓഫ് ചെയ്ത് വയ്ക്കാം. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിനകത്തുള്ള മഞ്ഞളിൻ്റെ കഷ്ണങ്ങൾ ഒരു തവി കൊണ്ട് മാറ്റി മറ്റൊരു ബൗളിലോട്ട് ഇട്ട് കൊടുക്കുക. ഇപ്പോൾ ഇത് മുഴുവനായിട്ടും ഞാനൊരു ബൗളിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഒരു കഷ്ണം ഇഞ്ചി എടുക്കുക. അത്യാവശ്യം വലിപ്പമുള്ളൊരു ഇഞ്ചി, കൃത്യമായിട്ടുള്ള ഒരളവൊന്നും വേണ്ട, കാര്യമില്ല. ഈ ഇഞ്ചി ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കുക. അതുകൂടെ ഈ മഞ്ഞളിൻ്റെ കൂടെ ഇട്ട ശേഷം നല്ലതുപോലെ ഇതൊന്ന് ചതച്ചെടുക്കുക. അരച്ചെടുക്കേണ്ട ആവശ്യമില്ല, നല്ലതുപോലെ ഒന്ന് ചതച്ചാൽ മാത്രം മതിയാകും. അപ്പം ഞാനിത് നല്ലതുപോലെ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇതിനെ നമുക്ക് ഈ ബൗളിലോട്ടൊന്ന് മാറ്റാം. ഇനി ഈ ചതച്ചെടുത്ത് വെച്ചേക്കുന്നത് നമ്മൾ നേരത്തെ മഞ്ഞളുടെ കഷ്ണം ഇട്ട് തിളപ്പിച്ച വെള്ളമില്ലേ, ആ വെള്ളത്തിലോട്ട് ഇത് ചേർത്ത് കൊടുക്കുക. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പം ഇത് നല്ലതുപോലെ മിക്സ് ആയിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് ഒരു 1/2 സ്പൂൺ കുരുമുളകിൻ്റെ പൊടി ചേർത്ത് കൊടുക്കുക. വളരെ ചെറിയ സ്പൂണിലാണ് ഞാൻ എടുത്തേക്കുന്നത്. ഈ പൊടി കൂടെ ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അടുത്തതായിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു ചെറുനാരങ്ങയാണ്. നല്ലതുപോലെ പഴുത്ത ചെറുനാരങ്ങ എടുക്കുക. അത് ഇതുപോലെ തന്നെ നല്ല കഷ്ണങ്ങളാക്കിയിട്ട് ഈ വെള്ളത്തിലോട്ട് ഇട്ട് കൊടുക്കുക. അപ്പം ഞാൻ കഷ്ണങ്ങളാക്കിയിട്ടുണ്ട്, ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് ഗ്യാസ് സ്റ്റൗവിലോട്ട് വെച്ചിട്ട് 1 ഗ്ലാസ് ആവുന്നത് വരെ നല്ലതുപോലെ വറ്റിച്ചെടുക്കുക. ഒരു 3-4 മിനിറ്റെങ്കിലും നല്ലതുപോലെ തിളപ്പിച്ചെടുക്കണം. എങ്കിൽ മാത്രമാണ് ഈ നാരങ്ങയുടെയും ഇഞ്ചിയുടെയും ഒക്കെ സത്ത് മുഴുവനായിട്ടും ഈ വെള്ളത്തിലോട്ട് ചെല്ലുകയുള്ളൂ. ഇപ്പോൾ ഇത് നല്ലതുപോലെ തിളച്ച് പാകത്തിനായിട്ടുണ്ട്. അപ്പോൾ ഞാനിതൊന്ന് സ്റ്റൗ ഓഫ് ചെയ്ത് ഇറക്കി വെക്കുകയാണ്. ഇത് നമുക്ക് അരിച്ചിട്ട് വേണമെങ്കിലും കുടിക്കാം, അല്ലാതെ നിങ്ങൾക്ക് എങ്ങനെയാണോ താല്പര്യമെങ്കിൽ അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഞാനിപ്പോൾ ഇതൊന്ന് അരിച്ചെടുക്കുന്നുണ്ട്. അപ്പം നമുക്ക് കുടിക്കാനായിട്ടുള്ള ഈ ഒരു ഒറ്റമൂലി ഇവിടെ തയ്യാറായി കഴിഞ്ഞു. ഇത് ചുമയ്ക്കും കഫക്കെട്ടിനും വളരെ ബെറ്റർ ആയിട്ടുള്ള ഒന്നാണ്. അതുപോലെ തന്നെ ജലദോഷത്തിനും. കഫക്കെട്ടിൻ്റെ വീഡിയോ നമ്മൾ മുന്നേയും ചെയ്തിട്ടുണ്ട്. അതും ഈ പറഞ്ഞ പോലെ തന്നെ എല്ലാവർക്കും ഒരുപാട് ഗുണം ചെയ്തിട്ടുള്ള ഒന്നാണ്. ഇത് നിങ്ങൾ കഴിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു 25 മില്ലി വീതം നിങ്ങൾ 4 നേരമായിട്ട് കഴിക്കുക ഒരു ദിവസത്തിൽ. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എത്ര
എത്ര ശക്തിയായിട്ടുള്ള കഫക്കെട്ടാണെങ്കിലും വളരെ പെട്ടെന്ന് മാറിക്കിട്ടുന്നതായിരിക്കും. അപ്പോൾ ശക്തിയായിട്ടുള്ള ചുമയും അതുപോലെ തന്നെ കഫക്കെട്ടുമുള്ള എല്ലാവരും ഈ ഒരു ഒറ്റമൂലി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്നും ഞങ്ങളെ അറിയിക്കാനായിട്ട് മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.